بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا. صدق الله مولانا العظيم، وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. ഏറ്റവും സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, ദീർഘമായി സംസാരിക്കുകയല്ല, അല്ലാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അല്ലാഹുവിൻ്റെ പള്ളിയിൽ വെള്ളിയാഴ്ച രാവിലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടിയവരാണ് നാം എല്ലാവരും. അല്ലാഹു നമ്മുടെ ഈ മജ്ലിസും ഇവിടെ ചൊല്ലിയ സ്വലാത്തുകളും ദിക്റുകളും പുതിയ ഖുർആനുകളുമെല്ലാം അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിൻ്റെ മിസ്ലു സവാബിന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളയിലേക്ക് അല്ലാഹു നമ്മുടെ ഓരോരുത്തരുടെയും അഡ്രസ്സ് അവിടത്തേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. സ്വലാത്തിൻ്റെ മജ്ലിസിനെ കുറിച്ച് കൂടുതലൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. സ്വലാത്തുകൾ അത് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ രണ്ടു ലോകത്തുമുള്ള വിജയത്തിനുള്ള കാരണമാണ്. സ്വലാത്തു കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയോ പ്രയാസങ്ങൾ ദുനിയാവിൽ വെച്ച് തന്നെ മാറ്റിത്തരുന്നു. അതിനുമപ്പുറം നാളെ പരലോകത്ത് ദുനിയാവിലുള്ള പ്രയാസങ്ങളുടെ എത്രയോ ഇരട്ടിക്കണക്കിന് പ്രയാസങ്ങൾ അല്ലാഹു തീരുമാനിച്ചിരിക്കുന്ന പരലോക ജീവിതത്തിൽ അവിടെയുള്ള ഓരോ സന്ദർഭങ്ങളിൽ നമുക്ക് മുതൽക്കൂട്ടാകാൻ, നമുക്ക് പിടിവള്ളിയാകാൻ അല്ലാഹുവും അല്ലാഹുവിൻ്റെ റസൂലും തീരുമാനിച്ചു തന്നതാണ് സ്വലാത്ത്. അതുകൊണ്ടാണ് ഈമാനുള്ളവർ സ്വലാത്തിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടുന്നത്. ഈമാനുള്ളവർക്ക് മാത്രമേ അങ്ങനെ സ്വലാത്തിൻ്റെ പേരിൽ പ്രത്യേകം ഒരുമിച്ച് കൂടുവാനും അതിൽ സംബന്ധിച്ച് അതിൻ്റെ പുണ്യം കരസ്ഥമാക്കാനുമുള്ള ഭാഗ്യം ഉണ്ടാവുകയുള്ളൂ. അല്ലാത്തവർ എന്തെങ്കിലും കാരണം പറഞ്ഞ് ആ ബറക്കത്തുള്ള മജ്ലിസുകളിൽ നിന്ന് മാറി നിൽക്കും. അത് നാം കണ്ടുവരുന്ന യാഥാർത്ഥ്യമാണ്. അല്ലാഹു നമ്മെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ ആശ്വസനങ്ങളിലും അവിടുത്തെ അല്ലാതെ സ്നേഹിക്കുന്നവരെ കൂട്ടത്തിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മഹബത്ത് കൊണ്ടും മിഷ്ക കൊണ്ടും രണ്ടു ലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സലാത്ത് ചൊല്ലുന്ന നാം എല്ലാവരും അല്ലാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതചര്യ മാതൃകയാക്കേണ്ടതുണ്ട്. ആദർശങ്ങളും സംസ്കാരങ്ങളും ഓരോ പാഠങ്ങളും നാം പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുമ്പോഴാണ് അവിടുത്തെ യഥാർത്ഥ ആശയങ്ങളുടെ കൂട്ടത്തിൽ പെടാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുക.
അതിന് ആദ്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നാം പഠിക്കണം. എങ്ങനെയായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്? എങ്ങനെയായിരുന്നു അവിടുത്തെ ഓരോ സെക്കൻഡുകൾ, ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങൾ, ചര്യകൾ എന്തെല്ലാമായിരുന്നു? അല്ലാഹു പറയുന്നത് കാണാം, وَإِنَّكَ لَعَلَى خُلُقٍ عَظِيمٍ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചുകൊണ്ട് അല്ലാഹു പറയുന്നു, നബിയേ, നിങ്ങൾ ലഅലാ ഖുലുഖിൻ അദീം, വലിയ മഹത്വമുള്ളതിനുടമയാണ്. നിങ്ങളുടെ സ്വഭാവം, അത് എല്ലാ സ്വഭാവവും വലിയ മഹത്വമുള്ളതാണ്. മഹത്വമില്ലാത്ത ഒരു സ്വഭാവവും മുത്തുനബിയിൽ ഇല്ല. ഇതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്യുകയില്ല, അത് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല എന്ന് പറയാനുള്ള കാരണം. കാരണം മുത്തു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവത്തിന് സർട്ടിഫിക്കറ്റ് കൊടുത്തത് അല്ലാഹുവാണ്. ഇന്നക ലഅലാ ഖുലുഖിൻ അദീം, നബിയെ, നിങ്ങൾ വലിയ മഹത്വമുള്ള സ്വഭാവത്തിനുടമയാണ്. ഈ കാലത്തുള്ള പുത്തൻവാദികളെല്ലാം പറയുന്നത് പോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിവസം 100 കളവ് പറയുമായിരുന്നു എന്നെല്ലാം സമ്മതിച്ചു കൊടുക്കുകയാണെങ്കിൽ, ആ കള്ളം പറയുക എന്നുള്ള സ്വഭാവമെല്ലാം ഒരു മഹത്വമുള്ള സ്വഭാവമായി അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കള്ളം പറഞ്ഞിട്ടില്ല. കാരണം അള്ളാഹുവാണ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്. മഹത്വമുള്ള എല്ലാ സ്വഭാവവും മേളിച്ച വ്യക്തിത്വമാണ് അങ്ങ്. അതുകൊണ്ടാണ് നാം എല്ലാവർക്കും എല്ലാ പ്രവർത്തനത്തിലും ഹബീബിനെ മാതൃകയാക്കാൻ കഴിയുന്നത്. കാരണം മോശപ്പെട്ട ഒരു സ്വഭാവവും ഒരു സംസ്കാരവും ഒരു ആദർശവും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. എത്രത്തോളം എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കാത്ത മേഖലകൾ ഇല്ല. ചുരുങ്ങിയ കാലങ്ങൾക്കുള്ളിൽ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതകാലം ജീവിക്കേണ്ട, അവൻ അനുഭവിക്കേണ്ട ഏതെല്ലാം കാര്യങ്ങളാണോ ഉള്ളത്, അവൻ അഭിമുഖീകരിക്കേണ്ട ഏതെല്ലാം സന്ദർഭങ്ങളാണോ ഉള്ളത്, ആ മേഖലയിൽ ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരച്ചു കാണിച്ചത് നമുക്ക് കാണാവുന്നതാണ്. അത് നാം പഠിക്കേണ്ടതുണ്ട്, നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ കാരുണ്യം അത് എത്ര വലുതാണ്! അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതു കാണാം, അർറഹീമൂന യർഹമുഹുമുർ റഹ്മാൻ, ഇർഹമു മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ്സമാ. പരസ്പരം കരുണ ചെയ്യുന്ന ആളുകൾ, റഹ്മാനായ അല്ലാഹു സുബ്ഹാനഹു വതആല കാരുണ്യം ചെയ്യുന്നവർക്കാണ് റഹ്മത്ത് ചെയ്യുന്നത്. അതുകൊണ്ട് ഇർഹമു മൻ ഫിൽ അർളി, ഭൂമി ലോകത്തുള്ളവർക്ക് നിങ്ങൾ കാരുണ്യം കാണിക്കണേ, കരുണയോടുകൂടി പെരുമാറണേ. മുസ്ലിമിനോട് എന്നല്ല പറഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരോട് എന്നല്ല പറഞ്ഞത്, നിങ്ങളുടെ നാട്ടുകാരോട് എന്നല്ല പറഞ്ഞത്, നിങ്ങളുടെ കൂട്ടുകാരോട് എന്നല്ല പറഞ്ഞത്. ഇർഹമൂമം ഫില്ലർലി, ഭൂമി ലോകത്തുള്ള വസ്തുക്കളോടല്ല, അത് ജീവിയാകട്ടെ അല്ലാത്തതാകട്ടെ. അല്ലാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഭൂമി ലോകത്തുള്ളതിനോടല്ല നിങ്ങൾ കാരുണ്യം കാണിക്കണേ, എന്നാൽ യർഹംകും മൻ ഫിസ്സമാ, ആകാശലോകത്തിൻ്റെ അധിപനായ അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് കാരുണ്യം ചെയ്യുമെന്ന് അല്ലാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. കാരുണ്യത്തിൻ്റെ വാതിലാണ് അല്ലാഹുവിൻ്റെ ഹബീബ് തുറന്നിട്ടിട്ടുള്ളത്. ആ അല്ലാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ച ദീന്,
അവിടുന്ന് പഠിപ്പിച്ച ആ ദർശന ആദർശത്തിന്റെ പേരിൽ ലോകത്തിന്റെ പല ഭാഗത്തും പല ആളുകൾ അക്രമത്തിന്റെ പിന്നാലെ പോകുന്നില്ലേ? തീവ്രവാദത്തിന്റെ പിന്നാലെ പോകുന്നത് കാണുന്നില്ലേ? മുസ്ലിമീങ്ങളെ പറയിപ്പിക്കാൻ വേണ്ടി എത്രയെത്ര ആളുകളാണ് പല വേഷങ്ങളും കെട്ടിയിട്ട് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദീന് ശരിക്ക് പഠിക്കാതെ, ആ ആശയം ശരിക്ക് ഉൾക്കൊള്ളാതെ, അതിനെ ശരിക്ക് മനസ്സിലാക്കാതെ, തോന്നിയതുപോലെ മനസ്സിലാക്കിയിട്ട്, നാല് പരിഭാഷകൾ വെച്ച് ഖുർആനിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് തീവ്രവാദം പറഞ്ഞ് ജീവിക്കുന്ന എത്ര ആളുകളാണുള്ളത്! അവർക്ക് പറ്റിപ്പോയത് നമ്മുടെ മുൻഗാമികളായ നമ്മുടെ അയ്മത്തുകളോ സൂഫിയാക്കളോ അവര് പഠിപ്പിച്ചു തന്ന, അവർ കൈമാറി തന്ന ഒരു ആശയവും ആദർശവും ഉണ്ട്. അത് ശരിക്ക് ഉൾക്കൊള്ളാത്തത് കൊണ്ടാണ് തീവ്രവാദത്തിന്റെ പിന്നാലെ പോകുന്നത്. തീവ്രവാദം അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. തീവ്രവാദത്തിന്റെ പിന്നാലെ പോകുന്നവൻ നാമുമായി അതൊരു ബന്ധവുമില്ല എന്നല്ലേ അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? നിങ്ങൾക്കറിയൂലേ, ഒരു ചെറിയ ചരിത്രം ഞാൻ പറയാം. ആരാണ് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. റുവിയ അൻ ഉമർ റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, അന്നഹു റജ അന്നഹു റാ റജുലൻ മിൻ അഹ്ലി ദിമ്മതി അഹ്ലി ദിമ്മത്തിൽ പെട്ട ഒരു മനുഷ്യനെ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കണ്ടു. അഹ്ലു ദിമ്മത്ത് എന്ന് പറഞ്ഞാൽ മുസ്ലിം അല്ല, മുസ്ലിം അല്ലാത്ത ഒരു മനുഷ്യന് അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രത്യേക അല്ലാഹുവിന്റെ ഹബീബിന്റെ കൂട്ടുകാരനായ അല്ലാഹുവിന്റെ ഹബീബിന്റെ മുഹിബായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാണുന്നു. എങ്ങനെയാണ് കാണുന്നത്? യസ്അലു അലാ അബ്വാബിന്നാസ്, ജനങ്ങളെ വീടിന്റെ മുന്നാലെ പോയി അവരുടെ വീടിന്റെ മുന്നിൽ പോയി യാചിക്കുകയാണ്. വഹുവ ശൈഖുൻ കബീറുൻ, ആ മുസ്ലിമല്ലാത്ത ആ മുസ്ലിമായ ആ വ്യക്തി, അദ്ദേഹം പ്രായമുള്ള മനുഷ്യനാണ്, അദ്ദേഹം യാചനക്ക് വേണ്ടി ഇറങ്ങിയതാണ്. ഇത് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കാണുകയാണ്. ഫഖാല ലഹു ഉമറു റളിയല്ലാഹു അൻഹു, അപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു, മാ അൻസഫ്നാക, നമ്മൾ നിങ്ങളോട് നീതി കാണിച്ചിട്ടില്ല. നമ്മൾ ഭരിക്കുന്ന ഈ നാട്ടില്, പാവപ്പെട്ട ഉമർ ഭരിക്കുന്ന ഈ നാട്ടില് നിങ്ങൾ യാചിച്ച് ജീവിക്കേണ്ട ഗതികേടില്ലല്ലോ. أخذنا منك الجزية ما دمت شابا, നിങ്ങൾ യുവാവായിരുന്ന കാലത്ത് നിങ്ങൾ നിന്ന് ക്യാഷ് വാങ്ങി നമ്മളിവിടെ വെച്ചിട്ടില്ലേ? നീ നികുതി വാങ്ങിയിട്ടുണ്ടല്ലോ. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നു, പിന്നെ ഇന്ന് നമ്മൾ നിങ്ങളെ മൈൻഡ് ചെയ്യാതെ ജീവിക്കുകയാണോ? അത് ശരിയല്ല. നിങ്ങൾ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കൽപ്പിക്കുന്നു, അതിന്റെ ആളുകളോട് ഉദ്യോഗസ്ഥരോട് പറയുന്നു, അമുസ്ലിമായ ആ വ്യക്തിക്ക് തിന്നാനുള്ള ഭക്ഷണം ബൈത്തുൽ മാലിൽ നിന്ന് കൊടുക്കാൻ ഉത്തരവിടുന്നു. അതല്ലേ ഇസ്ലാമിന്റെ പാരമ്പര്യം? ഇസ്ലാം പഠിപ്പിക്കുന്നത് അതല്ലേ? ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്നവൻ അല്ലേ അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ലേ? ഇന്നല്ല ബറാറ യശ്റബൂന മിൻക സിൻകാന മിസാജുഹാ കാഫു, ഒരെടുത്ത വെള്ളം ആ നായയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഫസഖൽ ഖൽബ, നായക്ക് വെള്ളം കുടിപ്പിച്ചു കൊടുത്തു. ഫശകറല്ലാഹു തആല ലഹു, ശകറല്ലാഹു തആല, ഫശകറല്ലാഹു തആല ലഹു, അദ്ദേഹം അൽഹംദുലില്ലാ റബ്ബിനു ശുക്ർ പറഞ്ഞു, നായക്ക് വെള്ളം കൊടുക്കാൻ കഴിഞ്ഞല്ലോ, വലിയ സന്തോഷം. ഫഗുഫിറ ലഹു, ആ കാരണം കൊണ്ട് അദ്ദേഹത്തിന്റെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെട്ടു പോയി. ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
സ്വഹാബത്തിന്റെ മുമ്പിൽ ഒരു ക്ലാസ്സിൽ അങ്ങ് അവതരിപ്പിച്ചു കൊടുത്തപ്പോൾ കാലൂ സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ തിരുദൂതരെ, ഇന്നലന ഫിൽ ബഹായിമി ലഅജ്റാ, മൃഗങ്ങളിൽ ഞങ്ങൾക്ക് കൂലി കിട്ടുമോ? മൃഗങ്ങൾക്ക് തിന്നാൻ കൊടുത്താൽ, കുടിക്കാൻ കൊടുത്താൽ ഞങ്ങൾക്ക് കൂലിയുണ്ടോ? സ്വഹാബത്ത് ചോദിക്കുകയാണ്. വലിയ അത്ഭുതം തോന്നുകയാണ്. ആർക്കാണ് ഈ മനുഷ്യൻ കുടിക്കാൻ കൊടുത്തത്? തൊട്ടാൽ ഏഴു പ്രാവശ്യം കഴുകണമെന്ന് ശറഉ പഠിപ്പിച്ച നായ, ആ നായക്ക്, ദാഹിച്ചു വലഞ്ഞ നായക്ക് വെള്ളം കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ദോഷം പൊറുക്കപ്പെട്ട ഒരു സംഭവം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നു. സ്വഹാബത്തിന് അത്ഭുതം തോന്നുന്നു. സ്വഹാബത്ത് തിരു നബിയോട് ചോദിക്കുന്നു, നബിയെ, മൃഗങ്ങൾക്ക് തിന്നാൻ കൊടുത്താൽ, കുടിക്കാൻ കൊടുത്താൽ, മൃഗങ്ങളെ പരിപാലിച്ചാൽ ഞങ്ങൾക്ക് കൂലി കിട്ടുമോ? അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നു, ഫീ കുല്ലി ദാതി കബ്രി റതുബത്തുൻ അജ്റൻ, എല്ലാ കരലുള്ള പച്ചക്കരലുള്ള മരിച്ചു പോകാത്ത ജീവിക്കൊക്കെ ഭക്ഷണം കൊടുത്താൽ മോനെ നിനക്ക് കൂലി കണ്ടു കേട്ടോ. വീട്ടിൽ പൂച്ചയുള്ളവരില്ലേ? ആ പൂച്ച എന്ത് കട്ടെടുത്താലും നിങ്ങളതിന് തിന്നാൻ കൊടുത്താൽ കൂലി കിട്ടുമേ? എത്രയോ മഹത്തുക്കളുടെ ജീവിതം കാണാം. ഭക്ഷണം സ്വന്തം കഴിക്കുന്നതിന് മുമ്പ് വീട്ടിലുള്ള മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ടായിരുന്നു വലിയ മഹാന്മാരെല്ലാം ജീവിച്ചിരുന്നത്. അവർ ആദ്യം ആ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കും, എന്നിട്ട് പിന്നെ ഭക്ഷണം കൊടുക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഹദ്ദാദ് റളിയല്ലാഹു അൻഹു, അവരുടെ ആണ് ആണ്ടനേർച്ചയുടെ മാസമാണ് ഈ ദുൽഖാദ മാസം. ദുൽഖാദ ഏഴിനായിരുന്നു ഉപ്പാപ്പ വഫാത്തായത്. ഉപ്പാപ്പാന്റെ ജീവിതത്തിലും അങ്ങനെ എത്രയോ കാരുണ്യ പ്രവർത്തനങ്ങൾ കാണാവുന്നതാണ്. അതുപോലെയുള്ള സൂഫിയാക്കൾ ഔലിയാക്കൾ നമുക്ക് കാണിച്ചു തന്ന മാതൃക ഏതാണ്? ലോകത്തുള്ള അള്ളാഹുവിന്റെ അടിമകൾക്ക് നാം കാരുണ്യം ചെയ്യുക. നാം കാരണം ഒരാളും വിഷമിച്ചു പോകാൻ പാടില്ല, അന്യായമായി ആക്രമിക്കപ്പെടാൻ പാടില്ല. നാം കാരണം ഒരാൾക്കും അനീതി ലഭിക്കുവാൻ പാടില്ല. അതാണ് സൂഫിയാക്കളിൽ ഈ ലോകത്തിന് കൈമാറിയ ആശയവും ആദർശവും. ആ ആശയം സ്വീകരിച്ചാൽ ഒരു വ്യക്തിക്കും തീവ്രവാദിയാകാൻ കഴിയൂല. അതുപോലെയുള്ള പരമ്പരാഗതമായ ആശയങ്ങളെയും ആദർശങ്ങളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് തന്റെ ബുദ്ധിക്കും തന്റെ തോന്നലിനും വിവേകത്തിനും അനുസരിച്ച് മതത്തെ ഖുർആനിൽ നിന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ അവനാണ് പുത്തൻവാദിയായി പോകുന്നത്, അവനാണ് നൂതനാശയക്കാരനായ ആശയക്കാരനായി മാറുന്നത്, അവനാണ് തമ്മാടിയായി മാറുന്നത്, അവനാണ് തീവ്രവാദിയായി മാറുന്നത്, അവനാണ് ഭീകരവാദിയായി മാറുന്നത്. അതുകൊണ്ടാണ് ഒരൊറ്റ മനുഷ്യന്റെ ജീവന് പോലും വിലകൽപ്പിക്കാതെ മറ്റുള്ളവരെ എറിഞ്ഞുകൊല്ലുന്നതും മറ്റുള്ളവരെ ചുട്ടുകൊല്ലുന്നതും മറ്റുള്ളവരെ ബോംബ് പൊട്ടിച്ചു കൊല്ലുന്നതുമെല്ലാം എന്തുകൊണ്ടാണ്? മഹത്തുക്കളുടെ ജീവിതം പഠിക്കാത്തത് കൊണ്ടാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം പഠിക്കാത്തത് കൊണ്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞത് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ചരിത്രമാണ്. മറ്റത് ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു കൊടുത്ത ചരിത്രമാണ്. രണ്ട് ചരിത്രത്തിലും മുസ്ലിമായ ഒരു മനുഷ്യന് കാരുണ്യം ചെയ്ത ചരിത്രമല്ല. ഒന്നാമെല്ലാവരും മുസ്ലിമീങ്ങൾക്ക് തൊട്ടാൽ ഏഴു പ്രാവശ്യം കഴുകേണ്ട ഒരു ജീവിയാണല്ലോ നായ. ആ ദാഹിച്ചു വലഞ്ഞ നായക്ക് വെള്ളം കൊടുത്തപ്പോൾ അല്ലാഹു മാപ്പ് കൊടുത്ത ചരിത്രമാണ് ഒന്ന്. രണ്ടാമത്തത് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ കീഴിൽ ജീവിക്കുന്ന തന്റെ നാട്ടിൽ ജീവിക്കുന്ന ഒരു അമുസ്ലിമായ മനുഷ്യൻ ഭക്ഷണത്തിന് വകുപ്പില്ലാതെ യാചനക്കിറങ്ങിയപ്പോൾ ബൈത്തുൽ മാലിൽ നിന്ന് സമ്പത്ത് കൊടുത്തിട്ട് അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞ മുസ്ലിമായ ഭരണാധികാരിയുടെ ചരിത്രമാണ്. ഈ ചരിത്രമെല്ലാം പഠിക്കുന്ന ആളുകൾ അവർക്ക് റഹ്മത്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അവർക്ക് മറ്റുള്ളവരോട് കാരുണ്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതാണ് നമ്മുടെ മുൻഗാമികളെല്ലാം പഠിപ്പിച്ചു തന്നത് ആശയങ്ങൾ.
ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവരെല്ലാം എത്രയോ വർഷങ്ങൾ ജീവിച്ച് ഇതുപോലെയുള്ള സേവനങ്ങളായിരുന്നു അവരുടെ ജീവിതങ്ങൾ, ഇബാദത്തുകൾ ആയിരുന്നു. രാത്രി ഉറക്കില്ലാത്ത രാത്രികൾ, നിസ്കാരങ്ങൾ, നോമ്പുകൾ, ഖുർആൻ പാരായണങ്ങൾ, അതോടുകൂടി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആശയവും ആദർശവും അതെല്ലാം ജീവിതത്തിലേക്ക് പകർത്തി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോ ആളുകൾക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്യും. അല്ലാതെ തൂക്ക് കാണിച്ചിട്ട് മുസ്ലിം ആകട എന്ന് പറയുക, മുസ്ലിമായിലേക്ക് വെടി വെച്ചു കൊടുക്കുക, അതൊന്നും ഇസ്ലാമിക പ്രബോധനത്തിന്റെ ശൈലിയല്ല. ഇസ്ലാം അങ്ങനെ പ്രചരിപ്പിക്കാൻ ആരും പറഞ്ഞിട്ടില്ല. അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കി തരുമാറാകട്ടെ. നമ്മുടെ നാടുകളിൽ നല്ല സന്തോഷത്തിൽ ജീവിക്കാനുള്ള സാഹചര്യം അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നമുക്കും നമ്മുടെ സന്താന പരമ്പരകൾക്കും ദായിമാക്കി തരുമാറാകട്ടെ. അതിന് വിഘാതമാകുന്ന ഏതെല്ലാം ആളുകളാണോ, സംഘടനകളാണോ, പ്രവർത്തനങ്ങളാണോ, അവരെ തൊട്ടെല്ലാം അള്ളാഹു നമ്മയും നമ്മുടെ സമുദായത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പാപ്പാന്റെ ആണ്ടു നേർച്ചയെ കുറിച്ച് നേരത്തെ ഇവിടെ പറഞ്ഞു. ഇൻഷാ അല്ലാ അടുത്ത വെള്ളി അസ്തമിച്ച ശനിയാഴ്ച രാത്രി പരിയടുക്കൽ ബദരിയ മജ്ലിസും ശനി അസ്തമിച്ച ഞായറാഴ്ച രാത്രി പാപ്പാന്റെ ആണ്ടു നേർച്ചയും ഉണ്ടാകും. ഇൻഷാ അല്ലാ ഹദ്ദാദ് മൗലിദും ഹദ്ദാദ് റാതീബും വിർദുൽ ലത്തീഫും എല്ലാം വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ നാട്ടുകാരെ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ബഹുമാനപ്പെട്ട പേരോട് മുഹമ്മദ് അസരി പാപ്പാന്റെ ചരിത്രം പറഞ്ഞ് പ്രസംഗിക്കും. ഇൻഷാല്ലാ ശനിയാഴ്ച രാത്രി, ശനിയാഴ്ച അസ്തമിച്ച ഞായറാഴ്ച രാത്രി, വെള്ളിയാഴ്ച രാത്രി എല്ലാ മാസവുമുള്ള ബദരിയ മജ്ലിസ് ഉണ്ടാകും. ബദരിയ മജ്ലിസ് ഈ നാട്ടിൽ നിന്നെല്ലാം ധാരാളം ആളുകൾ വരുന്നുണ്ട്, എനിക്കറിയൂ. ഇത്രയും ആളുകൾ വരുന്നുണ്ട്, ധാരാളം ആളുകൾക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുണ്ട്. എല്ലാം അള്ളാഹുവിന്റെ മഹാന്മാർക്ക് കൊടുക്കുന്ന അംഗീകാരങ്ങളാണ്. ബദരിയങ്ങളെ വറക്കത്തുകൊണ്ട് ചോദിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയാസങ്ങൾ മാറ്റിത്തരും. എല്ലാ പ്രവർത്തനങ്ങളുടെയും പിന്നിൽ ലക്ഷ്യം അള്ളാഹുവിന്റെ പൂർത്തമാക്കണം നമ്മളെല്ലാവരും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും. ദുനിയാവ് ഉദ്ദേശിച്ചാൽ ഒന്നും കിട്ടുകയില്ല. മൻ അറാദൽ ആഖിറത്ത വസഅലഹ സഅയഹ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മശ്കൂറ. പരലോകം ഉദ്ദേശിച്ച് അള്ളാഹുവിന്റെ അടുക്കലുള്ള കൂലി ഉദ്ദേശിച്ച് ഒരാൾ പരിശ്രമിച്ചാൽ, അതിനുവേണ്ടി അധ്വാനിച്ചാൽ, അവന്റെ പരിശ്രമത്തിന്, അവന്റെ അധ്വാനത്തിന് അള്ളാഹു നല്ല കൂലി കൊടുക്കും, അള്ളാഹു പ്രതിഫലം കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിന്റെ പൊരുത്തത്തിലാകണം. ഈ ഹദ്ദാദ് ജുമാ മസ്ജിദ് എന്ന് പാപ്പാന്റെ പേരിൽ അറിയപ്പെടുന്ന ഈ നാട്ടിലുള്ള പള്ളി, ഈ പള്ളിയുടെ ജമാഅത്തിലുള്ള എല്ലാവരെയും ആണ് അണ്ട് നേർച്ചയിലേക്കും ബദരിയ മജ്ലിസിലേക്കും ക്ഷണിക്കുകയാണ്. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ നല്ലത് അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ചെയ്യാൻ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാ ഇനി ദുആ ചെയ്ത് നമുക്ക് പിരിയാം. ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് നിങ്ങളെ കയ്യിലുള്ള സംഭാവനകൾ എത്രയാണെങ്കിലും സംഭാവന ഇല്ലാത്തവർക്കും ഒന്ന് മുസാഫഹത്ത് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ദുആ ചെയ്ത് പിരിയാം. വെള്ളിയാഴ്ച രാത്രിയാണ്, സദഖ കൂലി ഉണ്ടാകും, ദുആക്ക് ഇജാബത്തിൻ്റെ കാരണവുമാവും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം صلى الله على محمد صلى الله عليه وسلم ان شاء الله بسم الله على محمد صلى الله عليه وسلم صلى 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 الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم അല്ലാഹു നാം ചെയ്ത സദഖകളും ചൊല്ലിയ സ്വലാത്തുകളും പറഞ്ഞതും കേട്ടതുമായ ഇൽമുകൾ ദിക്റുകളും എല്ലാം അല്ലാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. സദസ്സിലേക്ക് പല ഉദ്ദേശങ്ങൾ കരുതി വന്ന എത്രയോ ആളുകളുണ്ട്. മക്കളില്ലാത്തവർ, കല്യാണം ശരിയാകാത്തവർ, രോഗികൾ, വലിയ വിഷമങ്ങൾ അനുഭവിക്കുന്നവർ, ഹോസ്പിറ്റലിൽ ഉള്ളവർ, അങ്ങനെ പലർക്കു വേണ്ടിയും ദുആ കൊണ്ടേൽപ്പിച്ചവരുണ്ട്. അല്ലാഹു മഹാന്മാരെ ബർക്കത്തുകൊണ്ട്, മജ്ലിസിൻ്റെ ബർക്കത്തുകൊണ്ട് ആ ഖൈറായ മുറാദുകളെല്ലാം അല്ലാഹു ഹസനാക്കി തിരുമാറാകട്ടെ. എല്ലാം ബഹുമാനപ്പെട്ട ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു ഹിക്കമിൽ പറഞ്ഞതേ കാണാം, നാം ചോദിച്ച കാര്യങ്ങൾ അത് ചിലപ്പോൾ കിട്ടാൻ ചിലപ്പോൾ വൈകും, അതുകൊണ്ട് ആ വൈകുന്ന കാരണം കൊണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നീ ആശ മുറിയാൻ പാടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചോദിച്ചോളൂ ഞാൻ തരുമെന്ന്. ആ ചോദിക്കാൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, തരാൻ അത് അള്ളാഹു ഏറ്റെടുത്തതാണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം തരുമെന്നല്ല, അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അള്ളാഹു ഉദ്ദേശിക്കുന്ന കാര്യം തരുമെന്നാണ് ബഹുമാനപ്പെട്ട ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി തൻ്റെ ഹിക്കമിൽ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് ചിലപ്പോൾ ചോദിക്കുന്നത് ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കിട്ടും, ചിലപ്പോൾ ആ സ്പോട്ടിൽ കിട്ടും. ഇന്ന് രാവിലെ ഞാൻ സബക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫോണ് വന്നു, ഹോസ്പിറ്റലിലുണ്ട്, 10 മാസം പൂർണ്ണമായ ഗർഭിണി, 2-ാമത്തെ പ്രസവം ഓപ്പറേഷനായിരുന്നു, 3-ാമത്തത് ഓപ്പറേഷൻ ആക്കണമെന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി വിളിച്ചു 12 മണിക്ക് വേദന ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. കൊണ്ടുപോയി ഇന്ന് രാവിലെ 6:30-6:30 വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടർ വന്നിട്ടുണ്ട്, ഓപ്പറേഷന് പറഞ്ഞിട്ടുണ്ട്, ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒപ്പിട്ട് ഞാൻ പറഞ്ഞു ഒപ്പിട്ട് കൊടുക്കണ്ട, സമയമാകുമ്പോൾ പ്രസവിക്കും, എന്തോ ഒരു കാരണം ഡോക്ടർ വന്നില്ല, 2-ാമത്തത് ഓപ്പറേഷൻ ആയതുകൊണ്ട് 3-ാമത്തതും ഓപ്പറേഷൻ ആക്കണം, വേറെ ഒരു കാരണവുമില്ല, ഓപ്പറേഷൻ ആക്കണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞത് കേൾക്കാതെ ആ സ്ത്രീയുടെ ഭർത്താവ് ഒപ്പിട്ട് കൊടുത്തു, ഉമ്മാക്ക് സമ്മതമില്ലായിരുന്നു, പക്ഷെ ഒപ്പിട്ട് കൊടുത്ത് ഡോക്ടറുണ്ട് പോയതേ ഉള്ളൂ, പെണ്ണ് പ്രസവിച്ചു. ഓപ്പറേഷൻ വേണ്ട എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല തീരുമാനിച്ചാൽ പിന്നെ അത് ഓപ്പറേഷൻ ആക്കേണ്ട ആവശ്യമില്ല. ഇന്നത്തെ കാലത്ത് ഹോസ്പിറ്റലുകളെല്ലാം ആതുരാലയ സേവനങ്ങൾ അല്ല, അതൊക്കെ ബിസിനസ്സുകൾ ആണ്. കഴിവിൻ്റെ പരമാവധി ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എല്ലാത്തിൻ്റെയും പിന്നിലുള്ള ലക്ഷ്യം. ഒരു കാര്യം ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ സേവനത്തിൻ്റെ ചിന്തകളെല്ലാം മാറി ബിസിനസ്സുകൾ എന്നുള്ള മെഞ്ചിലേക്ക് മാറിയത് കൊണ്ട് സ്ത്രീകളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, ഗർഭിണികളായ സ്ത്രീകൾ ഈ 10-ാം മാസം വന്നിട്ട്
പ്രസവിക്കാനായ ദുആ എന്ന് പറയുന്നതിന് പകരം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആ ഉണ്ട്, ദുആഉൽ ഖിർബ്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാത്തി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഈ ദുആ ഗർഭിണികൾക്ക് ചൊല്ലാനുള്ളതാണ്. ഇത് 10 മാസവും ചൊല്ലിക്കോ, എന്നാൽ പിന്നെ സുഖപ്രസവമാവുകയുള്ളൂ. ഈ 10 മാസം വരെ ടിവിയും സീരിയലും സിനിമയും കണ്ട് നടന്നിട്ട് 10ാം മാസം തങ്ങളെ വെള്ളം കുടിക്കാമെന്നാൽ ചിലപ്പോൾ കീറേണ്ടി വരും, ചിലപ്പോൾ പ്രയാസം അനുഭവിക്കേണ്ടി വരും. അതിനു പകരം നീ ഗർഭം ചുമക്കുന്ന കുട്ടി, ആ കുട്ടിക്ക് നല്ല സംസ്കാരവും നല്ല സ്വഭാവവും വേണമെങ്കിൽ 1ാമത്തെ മാസം മുതൽ ഉമ്മ ദിക്ര ചൊല്ലുന്നത് കുട്ടിക്ക് കേൾക്കട്ടെ, ഉമ്മ യാസീൻ ഓതുന്നത്, ഇമ്മ ബൈത്ത് ചൊല്ലുന്നത് എല്ലാം കുട്ടിക്ക് കേൾക്കട്ടെ. അപ്പോഴാണ് ആ കുട്ടി നല്ല കുട്ടിയായി വരിക എന്ന് ഉമ്മമാരോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ആ ഗർഭിണിയാകുന്ന സമയത്ത്, പ്രയാസങ്ങളുടെ സമയത്തെല്ലാം ദുആ ഉൽ ഖിർബ് ചൊല്ലാൻ വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് ധാരാളം വർദ്ധിപ്പിക്കൂ അള്ളാഹു. നമ്മുടെ ഉമ്മമാർക്കെല്ലാം നമുക്കും സ്വാലിഹായ മക്കൾ നൽകുമാറാകട്ടെ. ഗർഭിണികൾക്ക് അള്ളാഹു സുഖപ്രസവം കൊടുക്കുമാറാകട്ടെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കുമാറാകട്ടെ. കല്യാണം ശരിയാകാത്തവർക്ക് ഖൈറിന്റെ മാർഗങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കുമാറാകട്ടെ. സാമ്പത്തിക പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. രോഗങ്ങളെല്ലാം അള്ളാഹു ശിഫയാക്കി തരുമാറാകട്ടെ. ഈമാൻ അള്ളാഹു സലാമത്താക്കി തരുമാറാകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ടുവരപ്പിച്ചിരുന്നു. വരുന്ന സമയത്തും വലിയ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ, ക്യാൻസറും ട്യൂമറും അതുപോലെയുള്ള ആന്തരികമായ അവയവങ്ങൾക്ക് ഫൈലായതും, കിഡ്നി ഫൈലായത്, വൃക്ക ഫൈലായത്, എത്രയോ അസുഖങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ, ബദരിയ മജ്‌ലിസിൽ വന്നിരിക്കുന്നവരുണ്ട്. എത്രയോ ആളുകൾ വന്ന്, ആയിരക്കണക്കിന് ആളുകൾ വന്ന് വണ്ടിയിലും മജ്‌ലിസിലും പുറത്തും ഇരിക്കാൻ സ്ഥലമില്ലാതെ പല സ്ഥലത്തും പോയിരുന്ന് അങ്ങനെ കഷ്ടപ്പെടുന്ന ആളുകൾ എല്ലാ ദിവസവും 100 കണക്കിന് ആൾക്കാരെ വന്ന് ദുആ കൊണ്ടേൽപ്പിക്കുന്നു. അവർക്കെല്ലാം പ്രതീക്ഷ അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. റബ്ബിനോട് ചോദിക്കുക, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പൊരുത്തമുള്ള ജീവിതം നയിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തുള്ള പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك، فلك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا محمد، طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها، وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد، الفاتح لما أغلق والخاتم لما سبق، والناصر للحق بالحق والهادي إلى صراطك المستقيم. صلى الله عليه وعلى آله وصحبه حق قدره ومقداره العظيم. اللهم أوصل وبلغ مثل ثواب قراءتنا وصلواتنا وأذكارنا بعد قبول هدية منا إلى حضرة الحبيب سيدنا محمد صلى الله عليه وسلم. اللهم آته الوصيلة والفضيلة والدرجة العالية الشريفة. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته ولا تحرمنا رؤيته. اللهم أوردنا حوله واسقنا بكأسه وانفعنا بمحبته في الدنيا والآخرة، واجعلنا من رفقائه يوم القيامة يا أرحم الراحمين. وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين وسأداتنا البدريين رضي الله تعالى عنهم وسائر الصحابة والقرابة وأهل الخير والطاعة كلهم أجمعين. وإلى حضرات الأئمة الأربعة المجتهدين واللقطاب الأربعة والفقهاء والمفسرين والمحدثين والشراح من أهل السنة والجماعة وسائر اللقطاب والأبدال والأوتاد والنجباء وجميع الأولياء من مشارق الأرض إلى مغاربها. وإلى حضرات أساتذتنا وأساتذتهم ومشايخنا ومشايخهم ومشايخ سلسلة القادرية والرفاعية والنقشبندية ومشايخ سائر الطرائق المرلية عندك يا أرحم الراحمين. وإلى حضرة جدنا وأصلنا سيد عبد الله بن علوي الحداد رضي الله عنه وسائر الأولياء وسائر الأولياء الموتى في هذا الشهر يا أرحم الراحمين. اللهم زد لهم شرفا لا شرفهم وفضلا لا فضلهم وكرامة تليق بأعلى درجاتهم. اللهم أمدنا وأمد آباءنا وأمهاتنا وأساتذتنا وإخوتنا وأخواتنا وأزواجنا وأولادنا وذرياتنا بمددهم. اللهم انصرنا وإياهم بنصرهم. اللهم احمنا وإياهم بحمايتهم.
اللهم احفظنا واياهم بحفظهم يا خير الحافظين اللهم حافظ علينا وعليهم من فيضاتهم واسرارهم وانوارهم وبركاتهم ونظرهم وحفظهم وحرزهم يا ارحم الراحمين اللهم بحقوقهم عندك وبقربهم لديك لا تدع لنا في مجلسنا هذا ذنبا الا غفرته ولا هما الا فرجته ولا كربا الا نفسته ولا مبطلا الا عافيته ولا مريضا الا شفيته ولا عدوا الا دمرته ولا سحرا الا ابطلته ولا غائبا الا رددته ولا مسجونا الا خلصته ولا علما الا انفعته ولا قلبا الا طهرته ولا طفلا الا ربيته ولا مرادا الا اصلحته ولا داعيا الا اجبته ولا حاجة من حوائج الدنيا والآخرة هي لك رضا ولنا فيها صلاح إلا أعنتنا على قضائها ويسرت طرقها وأسبابها يا أرحم الراحمين عاد سيدي يا ملك الجبار يا رحمن بابي غلايا دوشي غلايا آخر الزمان لچند چور غلايا ننگلو رب ایولی آئی چراتر നിന്റെ പള്ളിയിൽ ഒരുമിച്ച് കൂടിയതും ഞങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പേരിൽ സ്വലാത്ത് ചൊല്ലാനാണ് അല്ലാഹ് നിന്റെ മഹാന്മാരെ പറയാനാണ് അല്ലാഹ് ഞങ്ങളെ ഈ സദസ്സിനെ കബൂൽ ചെയ്യണം അല്ലാഹ് കബൂൽ ചെയ്യണം അല്ലാഹ് റബ്ബേ ഞങ്ങൾ ഇവിടെ ചൊല്ലിയതും പറഞ്ഞതുമായ എല്ലാ ഹസനാത്തുകളും ഖൈറാത്തുകളും നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം അല്ലാഹ് സ്വീകരിക്കണം റഹ്മാനേ അതിന്റെ എല്ലാ മിസ്ലു സവാബിന് ഞങ്ങളുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പൂന്തോപ്പിലിരുന്നു കൊണ്ട് ലോകത്തിന്റെ പല ഭാഗത്തേക്കും നോക്കുകയാണ് എവിടെ നിന്നാണ് സ്വലാത്ത് വരുന്നത് എവിടെ നിന്നാണ് സലാം വരുന്നതെന്ന് ഞങ്ങളുടെ ഹബീബ് നോക്കുന്നുണ്ട് റബ്ബേ അവിടത്തേക്ക് ഞങ്ങളെ സ്വലാത്തും സലാമും എത്തിച്ചു കൊടുക്കണം അല്ലാഹ് എന്റെ ഹബീബിന് പൊരുത്തുള്ള മജ്ലിസാക്കി ഞങ്ങളെ മജ്ലിസ് മാറ്റണം അല്ലാഹ് അവിടത്തേക്ക് സന്തോഷം കൊടുക്കണം റഹ്മാനെ ഞങ്ങളെ ഈ മജ്ലിസ് കണ്ടിട്ട് നിന്റെ ഹബീബിനെ സന്തോഷിപ്പിക്കണം അല്ലാഹ് റബ്ബേ അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണം അല്ലാഹ് അവിടുത്തെ ജീവാറ് നൽകണം അല്ലാഹ് അവിടുത്തെ കാരുണ്യത്തിന്റെ നോട്ടം നൽകണം റഹ്മാനെ അവിടുത്തെ ഷഫാഅത്ത് നൽകണം റഹ്മാനെ അവിടത്തോടുള്ള മഹബ്ബത്ത് ഞങ്ങൾക്ക് ഏറ്റിത്തരണം അല്ലാഹ് ആ മഹബ്ബത്തെ ഇഷ്ഖും മജ്ദുമാക്കി മാറ്റിത്തരണം അല്ലാഹ് പാവങ്ങളായ ഞങ്ങൾക്ക് നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പല പ്രാവശ്യം കാണിച്ചു തരണം റഹ്മാനെ കാണിച്ചു തരണം റഹ്മാനെ പല പ്രാവശ്യം ഞങ്ങൾക്ക് കാണിച്ചു തരണം അല്ലാഹ് ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ ഞങ്ങളെ കണ്ണിനെ പാകപ്പെടുത്തി തരണം റഹ്മാനെ റബ്ബേ അവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്തുകളും സലാമുകൾ ചൊല്ലാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ റബ്ബേ അവിടുത്തെ മുറ്റത്തേക്ക് ജീവിതത്തിൽ പല പ്രാവശ്യം ഞങ്ങളെ എത്തിക്കണം റഹ്മാനെ അവിടുത്തെ മുറ്റത്ത് പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സലാം പറയാനും പറയുമ്പോ അത് മടക്കുന്നത് കേൾക്കാനുമുള്ള തഖ്വയും ഈമാനും ഞങ്ങൾക്ക് ഏറ്റുതരണം റഹ്മാനേ ഏറ്റുതരണം റഹ്മാനേ റബ്ബേ അവിടത്തോടുള്ള മഹബ്ബത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ വിജയിപ്പിക്കണം അല്ലാ അവിടുത്തെ പേരിലുള്ള സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങളും മാറ്റിത്തരണം റഹ്മാനേ റബ്ബേ മഹ്ശറയിൽ അവിടുത്തെ ഷഫാഅത്തിൽ ഞങ്ങളെ പെടുത്തി തരണം റഹ്മാനേ അവിടുത്തെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദമാർ ഭാര്യ സന്താനങ്ങൾ സ്നേഹിച്ചവർ സഹായിച്ചവർ ദുആ കൊണ്ടേൽപ്പിച്ചവർ സഹോദര സഹോദരിമാർ ഞങ്ങളെ മുഹിബ്ബീങ്ങൾ എല്ലാവർക്കും നീ നൽകണം അല്ലാഹ് നൽകണം അല്ലാഹ് റബ്ബ ഞങ്ങൾ ഇവിടെ ചൊല്ലിയ എല്ലാ ഖൈറിന്റെയും മുസ്ലിം സവാബിന് നീ പൊരുത്തപ്പെട്ട അമ്പിയാക്കൾ ഔലിയാക്കൾ സാലിഹ്യങ്ങൾ സജ്ജനങ്ങൾ ഞങ്ങളെ മഷായിഖ് ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ഞങ്ങളെ മാപ്പന്മാരും ഉമ്മമാരും ഉപ്പാപ്പമാരും എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം റഹ്മാനെ എല്ലാ ഔലിയാക്കളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ റബ്ബേ അവരുടെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ നന്നാക്കണം അല്ലാഹ് ഞങ്ങളെ കൽബ് നീ ക്ലിയർ ആക്കി തരണം റഹ്മാനെ ഞങ്ങളെ കൽബ് ശുദ്ധിയാക്കി തരണം റഹ്മാനെ കിബ്ര ഹസദ് റിയാ ഉജബ് സുമ്മത്ത് ശഹവത്ത് പോലെയുള്ള മാരകമായ എല്ലാ രോഗങ്ങളെ തൊട്ടും ഞങ്ങളെ കൽബിനെ സലാമത്താക്കണം അല്ലാഹ് ഞങ്ങളെ കൽബിനെ ക്ലിയർ ആക്കണം അല്ലാഹ് ഞങ്ങളെ മനസ്സിന് ബാധിച്ച കറകളെല്ലാം നീ മാറ്റി തരണം റഹ്മാനെ ഈമാനെ കൊണ്ട് പ്രകാശിപ്പിക്കണം അല്ലാഹ് ഇഖ്ലാസ് വർദ്ധിപ്പിക്കണം അല്ലാഹ്
നിന്നെ പേടിക്കുന്നവരെ കൂട്ടത്തിൽ പൊടുത്തണം റഹ്മാനെ. റബ്ബേ ഈമാന കൊണ്ട് ഞങ്ങളെ കൽബ് പ്രകാശിപ്പിക്കണം റഹ്മാനെ, ഖുർആൻ കൊണ്ട് പ്രകാശിപ്പിക്കണം അല്ലാ, നിന്റെ ത്വാഅത്തിലുള്ള ജീവിതം നൽകണം റഹ്മാനെ. റബ്ബേ പാവങ്ങളായി ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായി എത്രയോ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയവരാണ് അല്ലാ, ചിന്തിച്ചു പോയവരാണ് അല്ലാ, സംസാരിച്ചു പോയവരാണ് റഹ്മാനെ. റബ്ബേ ഞങ്ങളെ അള്ളാഹുകളെ കൊണ്ട് വന്നു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണം അല്ലാ. ഞങ്ങൾക്ക് നിന്നോടല്ലാതെ ചോദിക്കാനില്ല, നിന്റെ മുമ്പിലല്ലാതെ കൈനീട്ടാനില്ല. റബ്ബേ ഞങ്ങളെ ഹായിപ്പാക്കരുത് റഹ്മാനെ. റബ്ബേ എത്രയോ ദോഷികളായ അടിമകൾക്ക് നിന്റെ റഹ്മത്ത് കൊണ്ട് നിന്റെ മഗ്ഫിറത്ത് കൊണ്ട് മാപ്പ് കൊടുത്ത റബ്ബേ, നിന്റെ റഹ്മത്തിലാണ് പാപികളായ ഞങ്ങൾക്കുള്ള പ്രതീക്ഷ. ആ റഹ്മത്തിനെ തൊട്ട് നീ ഞങ്ങളെ ദൂരയാക്കരുത് റഹ്മാനെ. ആ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ പൊതിയണം അല്ലാ. റബ്ബേ ആ മഗ്ഫിറത്ത് കൊണ്ടും റഹ്മത്ത് കൊണ്ടും ഞങ്ങളെ പക്കൽ നിന്ന് വന്നുപോയി എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണം റഹ്മാനെ, നീ മാപ്പാക്കണം റഹ്മാനെ. റബ്ബേ ഹറാം ഞങ്ങളെ തൊട്ട് ഞങ്ങളെ ദൂരയാക്കണം അല്ലാ. ഹറാമായ സാഹചര്യങ്ങൾ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം റഹ്മാനെ. ഹറാമായ അവസരങ്ങൾ തൊട്ട് ഞങ്ങളെ കാത്തു രക്ഷിക്കണം റഹ്മാനെ. ഹറാമായ ചിന്തകളെ തൊട്ട് ഞങ്ങളെ കാത്തു രക്ഷിക്കണം അല്ലാ. നീ സലാമത്താക്കണം അല്ലാ. ഇബ്ലീസിന്റെ ഷെറിൽ നിന്ന് കാവൽ നൽകണം റഹ്മാനെ. റബ്ബേ ആ പഹയന്റെ ഷെറിയിൽപ്പെട്ടിട്ട് ഹറാമിനെ മുങ്ങിക്കുളിക്കുന്ന ഒരു ജീവിതം തന്നെ ഞങ്ങളെ പരീക്ഷിക്കരുത് റഹ്മാനെ. ഞങ്ങളെ കണ്ണുകൾ നീ സംരക്ഷിക്കണം അല്ലാ. ഞങ്ങളെ കാതുകളും കരങ്ങളും കൈകളും കാലുകളും എല്ലാം ഞങ്ങളെ നാവുകൾ നിന്റെ പൊരുത്തത്തിലാക്കണം അല്ലാ. നീ പൊരുത്തപ്പെട്ടത് മാത്രം ചെയ്യാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങളെ ചിന്താശേഷി നിന്റെ ത്വാഅത്തിലും നിന്റെ വഴിയിലും മാത്രം ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ, തൗഫീഖ് നൽകണം റഹ്മാനെ. റബ്ബേ പാവങ്ങളായി ഞങ്ങളെ ആക്കിബത്ത് നീ നന്നാക്കി തരണം റഹ്മാനെ, ആക്കിബത്ത് നന്നാക്കി തരണം അല്ലാ. ഞങ്ങളെ ആരെങ്കിലും ഞങ്ങളെ മക്കളുടെ കൂട്ടത്തിലും സന്താന പരമ്പരകളുടെ കൂട്ടത്തിലും മുഹിബീങ്ങളുടെ കൂട്ടത്തിലും തമ്മാടികളെ ഉണ്ടാക്കി റഹ്മാനെ, കള്ളുകുടിയന്മാരെ വളർത്തരുത് റഹ്മാനെ, കഞ്ചാവ് വലിക്കുന്നവരാക്കരുത് റഹ്മാനെ, പെണ്ണുകുടിയന്മാരാക്കരുത് റഹ്മാനെ, ഷീട്ട് കളിക്കുന്നവരാക്കരുത് റഹ്മാനെ, ക്യാരംസ് കളിക്കുന്നവരാക്കരുത് റഹ്മാനെ, ഹറാമായ ബിസിനസ്സുകളിൽ ഏർപ്പെടുന്നവരാക്കരുത് റഹ്മാനെ, ഹറാമായ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നവരാക്കരുത് റഹ്മാനെ. സലാമത്താക്കണം അല്ലാ, സലാമത്താക്കണം അല്ലാ, സലാമത്താക്കണം റഹ്മാനെ. റബ്ബേ ഞങ്ങളാരെയും ഫാസിഖീങ്ങളെ കൂട്ടത്തിൽ പെടുത്തരുത് റഹ്മാനെ, നിന്റെ മുഖലിസീങ്ങളെ കൂട്ടത്തിലാക്കണം അല്ലാ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം റഹ്മാനെ, മക്കളുമാരും ഞങ്ങൾക്ക് നല്ല തൗഫീഖ് നൽകണം അല്ലാ, വിജയം നൽകണം അല്ലാ, സന്തോഷം നൽകണം റഹ്മാനെ. മക്കൾ കാരണം ഞങ്ങളെ ഫളിഹത്തിനാക്കരുത് റഹ്മാനെ, ഞങ്ങളെ മക്കൾക്ക് നല്ല ഓർമ്മ ശക്തി കൊടുക്കണം അല്ലാ, ബുദ്ധിശക്തി കൊടുക്കണം അല്ലാ, നാഫിയ ഇൽമ് കൊടുക്കണം അല്ലാ, ഉള്ള ഇൽമ് ഞങ്ങൾക്കും അവർക്കും നാഫിയാക്കി തരണം റഹ്മാനെ. റബ്ബേ ഞങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള നൂറുകൂട്ടം പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിന്റെ മുമ്പിലല്ലാതെ ഞങ്ങൾക്ക് ഇറക്കി വെക്കാനില്ല റഹ്മാനെ, ഞങ്ങൾക്ക് പോകാൻ മറ്റൊരിടമില്ല അല്ലാ, നീ അല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരിലാഹില്ല അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ എല്ലാം വളരെ വ്യക്തമായി അറിയുന്നവൻ നീ മാത്രമാണ്, പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണം റഹ്മാനെ, ഞങ്ങളെ വിഷമങ്ങൾ നീ മാറ്റിത്തരണം റഹ്മാനെ, ഞങ്ങളെ പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം കാണിച്ചരണം റഹ്മാനെ, ഞങ്ങളെ മുറാദുകൾ ഖൈറായത് നീ ഹസനാക്കി തരണം റഹ്മാനെ, ഞങ്ങളെ ആഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഖൈറായതും ഹലാലായതും സഫലീകരിച്ചു തരണം റഹ്മാനെ, ഞങ്ങളെ പദ്ധതികൾ നീ വിജയിപ്പിച്ചു തരണം റഹ്മാനെ, ഞങ്ങളെ സ്നേഹിച്ചവരെ നീ സ്നേഹിക്കണം അല്ലാ, ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണം അല്ലാ. റബ്ബേ മാനസികമായ വലിയ പ്രശ്നങ്ങൾ ഉള്ളവരുണ്ട്, നീ പരിഹാരങ്ങൾ കൊണ്ടുകൊടുക്കണം റഹ്മാനെ. റബ്ബേ വലിയ പ്രതിസന്ധികൾ ജീവിക്കുന്നവരുണ്ട്, പരിഹാരം നീ കാണിച്ചു കൊടുക്കണം റഹ്മാനെ. ഞങ്ങളെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണം അല്ലാ, ഞങ്ങളെ കുടുംബത്തിൽ ബറക്കത്ത് നൽകണം അല്ലാ, ഞങ്ങളെ ജോലിയിലും ബിസിനസ്സിലും
സമ്പത്തിലും സമ്പാദിച്ചും മക്കളിലും വാഹനങ്ങളിലും നീ ബറക്കത്ത് എത്തിത്തരണം റഹ്മാനേ. റബ്ബെ ബറക്കത്തില്ലാത്തതും ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാഹ്, ബറക്കത്തില്ലാത്തതും ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുക്കണം അല്ലാഹ്. റബ്ബെ ബിസിനസ് ഇല്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, ബിസിനസ്സിൽ ബറക്കത്തില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റബ്ബേ. ആ കണ്ണുനീർ നീ കാണുന്നുണ്ട്, ബറക്കത്ത് കൊടുക്കണം റഹ്മാനേ. റബ്ബെ ഞങ്ങളെ സഹോദരങ്ങളും ഞങ്ങളെ മുഹിബ്ബീങ്ങളും വിദേശത്ത് വലിയ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലുമാണ്. എല്ലാ പറയുന്നനാഥാ, ഖൈറായ സാഹചര്യങ്ങൾ നീ ഒരുക്കി കൊടുക്കണം റഹ്മാനെ. ഇപ്പോഴുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം നീ കാണിച്ചു കൊടുക്കണം റഹ്മാനെ. പട്ടിണിയാക്കരുത് റഹ്മാനെ, സാമ്പത്തികമായി നീ പരാജയപ്പെടുത്തരുത് റഹ്മാനെ. നിന്റെ ഖജനാ വിശാലമാണല്ല അല്ലാ, ഒന്നല്ലെങ്കിൽ മറ്റൊരു ഖൈറായ മാർഗം നീ തുറന്നു തരണം റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുക്കണം അല്ലാ. ബിസിനസ്സിൽ മുന്നോട്ട് പോകാതെ വിഷമിക്കുന്നവരുണ്ട്, ശക്തമായ പ്രതിസന്ധി കാരണം കഷ്ടപ്പെടുന്നവരുണ്ട് റബ്ബേ. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം നീ കാണിച്ചു കൊടുക്കണം റഹ്മാനെ. വലിയ സാമ്പത്തികമായ ബാധ്യതയിലേക്ക് നീങ്ങിയവരുണ്ട്, നീ പരിഹാരം കാണിച്ചു കൊടുക്കണം റഹ്മാനെ. ഞങ്ങളുടെയും അവിടെയും കടങ്ങൾ നീ പൂട്ടിത്തരണം അല്ലാ. ഞങ്ങളെ കടങ്ങളെ പൂട്ടിത്തരണം റഹ്മാനെ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ഞങ്ങളെ കയ്യിൽ നീ നൽകണം റഹ്മാനെ. ഞങ്ങൾക്ക് ബറക്കത്തുള്ള ജീവിതം നൽകണം അല്ലാ. നിഅമത്ത് ഏറ്റുത്തരണം അല്ലാ. റബ്ബെ, പാവങ്ങളായ ഞങ്ങൾ ഇന്നേവരെ ജീവിച്ചത് നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞത് കൊണ്ട് മാത്രമാണ്. റബ്ബെ, ഞങ്ങളെ തെറ്റുകുറ്റങ്ങൾ കാരണം നിന്റെ നിഅമത്ത് നീ പിൻവലിക്കരുത് റഹ്മാനെ. ആ നിഅമത്ത് ദായിമാക്കി തരണം അല്ലാ, ദായിമാക്കി തരണം റഹ്മാനെ. ബറക്കത്തുള്ള ജീവിതം നൽകണം അല്ലാ, ഇസ്സത്തുള്ള ജീവിതം നൽകണം അല്ലാ, ഹിമ്മത്തുള്ള ജീവിതം നൽകണം അല്ലാ. ജനമധ്യത്തിൽ ഞങ്ങളെ ബഷറാക്കരുത് റഹ്മാനെ, ഫളിഹത്തിലാക്കരുത് റഹ്മാനെ. സാഹിരീങ്ങളെ സുഹറിൽ നിന്ന് കാവൽ നൽകണം അല്ലാ, മക്കരീങ്ങളെ മക്കരിൽ നിന്ന് കാവൽ നൽകണം അല്ലാ, ഹസദീങ്ങളെ ഹസദിൽ നിന്ന് കാവൽ നൽകണം അല്ലാ. എല്ലാവിധ ഫിത്നകളെ തൊട്ടും ശരുകളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടും ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണം റഹ്മാനെ. ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ തൊട്ടും ഞങ്ങളെ കാത്തു രക്ഷിക്കണം റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കണം അല്ലാ. കത്തി മരിക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമായ ഭാര്യ സന്താനങ്ങൾ സ്നേഹിച്ചവർ സഹായിച്ചവർ ദുആകൊണ്ടേൽപ്പിച്ചവർ ആരെയും നീ പെടുത്തല്ല അല്ലാ. വെന്ത് മരിക്കുന്നവരെ കൂട്ടത്തിൽ പെടുത്തല്ല അല്ലാ. എല്ലാവരുടെയും ഈമാൻ നീ സലാമത്താക്കണം റഹ്മാനെ. മരണം ഖൈറാകുന്ന സമയത്ത് സ്വർഗത്തിന്റെ ഫോട്ടോ കൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. റബ്ബെ, ഞങ്ങളെ അഅദായിന് നല്ല ബുദ്ധി കൊടുക്കണം അല്ലാ, ഹിദായത്ത് കൊടുക്കണം റഹ്മാനെ. ഹിദായത്ത് നിന്റെ ഖളായിലില്ലെങ്കിൽ അവരെ ശുർറവത്തിട്ട് ഞങ്ങളെ സലാമത്താക്കണം അല്ലാ, ഞങ്ങളെ പ്രസ്ഥാനങ്ങളെ സലാമത്താക്കണം അല്ലാ, ഞങ്ങളെ സംരംഭങ്ങളെ സലാമത്താക്കണം റഹ്മാനെ, ഞങ്ങളെ പദ്ധതികളെ സലാമത്താക്കണം റഹ്മാനെ. റബ്ബെ, വലിയ മാരകമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരും ഈ മജ്‌ലിസിൽ വന്നിട്ടുണ്ട്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരും ഞങ്ങളെ കൂട്ടത്തിലുണ്ട്, ഞങ്ങളെ മുഹിബ്ബീങ്ങളെ കൂട്ടത്തിലുണ്ട്. റബ്ബേ, എന്ത് രോഗമാണെങ്കിലും കൊടുക്കുന്നത് കൊടുത്തത് രാജാതി രാജാവിനായ നീയാണ് അല്ലാ. നീ ശിഫ കൊടുക്കണം റഹ്മാനെ, ആഫിയത്ത് കൊടുക്കണം റഹ്മാനെ, സിഹത്ത് കൊടുക്കണം റഹ്മാനെ, സലാമത്ത് കൊടുക്കണം റഹ്മാനെ. റബ്ബേ, ക്യാൻസർ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, നീ ശിഫ കൊടുക്കണം റഹ്മാനെ. ട്യൂമർ ഉള്ളവരുണ്ട്, നീ ശിഫ കൊടുക്കണം അല്ലാ, നീ ശിഫ കൊടുക്കണം റഹ്മാനെ. ഹാർട്ട് സംബന്ധമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് നീ ആഫിയത്ത് കൊടുക്കണം അല്ലാ. ഹാർട്ടിന് ബ്ലോക്ക് വന്നവരുണ്ട്, റബ്ബേ ബ്ലോക്ക് നീ മാറ്റി കൊടുക്കണം അല്ലാ. അറ്റാക്ക് വരുന്നവരെ സലാമത്താക്കണം റഹ്മാനെ. ശ്വാസം മുട്ടിന് കൊണ്ട് കഷ്ടപ്പെടുന്നവരുടെ ശിഫ കൊടുക്കണം അല്ലാ. നാട്ടിന് ഹോൾസ് ഉള്ളവർക്ക് ശിഫ കൊടുക്കണം റഹ്മാനെ. വാദം പിടിച്ചു കിടക്കുന്നവർക്ക് ശിഫ കൊടുക്കണം അല്ലാ. ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ശിഫ കൊടുക്കണം അല്ലാ. ലിവർ സംബന്ധമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ശിഫ കൊടുക്കണം അല്ലാ. വൃക്ക സംബന്ധമായ രോഗങ്ങൾ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. റബ്ബേ, മൂത്ര സംബന്ധമായ രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, എന്ത് രോഗങ്ങളാണെങ്കിലും ശിഫ കൊടുക്കണം റഹ്മാനെ. ശരീരത്തിന്റെ പല ഭാഗത്തും ക്യാൻസർ ബാധിച്ചവരുണ്ട് റബ്ബേ. വലിയ മുഴകളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, ഗർഭാശയത്തിന് മുഴ വന്നവരുണ്ട്, ക്യാൻസർ വന്നവരുണ്ട്. നീ ശിഫ കൊടുക്കണം റഹ്മാനെ. റബ്ബേ, ശരീരത്തിന്റെ പല ഭാഗത്തും ബ്ലഡിന് ക്യാൻസർ വന്നവരുണ്ട്, കുടലിന് ക്യാൻസർ വന്നവരുണ്ട്, തൊണ്ടയ്ക്ക് ക്യാൻസർ വന്നവരും, നാവിന് ക്യാൻസർ വന്നവരും, കണ്ണിന് ക്യാൻസർ വന്നവരും. റബ്ബേ, പാവങ്ങളായ ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിക്കുക.
പറയുന്നു, റബ്ബേ നിന്റെ റഹ്മത്ത് മാത്രമാണ് പ്രതീക്ഷ. റബ്ബേ ആ രോഗികൾക്ക് മാത്രമല്ല, അവരുടെ കുടുംബങ്ങൾക്കും സമാധാനമില്ല, അവരുടെ കൂടെയുള്ളവർക്ക് സമാധാനമില്ല, എല്ലാവർക്കും റബ്ബേ റഹ്മാനാകുന്ന നിന്റെ റഹ്മത്തിലാണ് പ്രതീക്ഷ. ആ റഹ്മത്ത് കൊണ്ട് റബ്ബേ നീ സലാമത്ത് കൊടുക്കണം റഹ്മാനെ, ഈമാൻ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ, ജീവിതം ഖൈറായവർക്ക് റബ്ബേ ആഫിയത്ത് കൊടുക്കണം അല്ലാ, സിഹത്ത് കൊടുക്കണം റഹ്മാനെ. റബ്ബേ ശരീരത്തിന്റെ പല ഭാഗത്തും പലവിധ വേദനകളെ കൊണ്ട് കഷ്ടപ്പെടുന്നവര്, ഡിസ്കിന് വേദനകളുള്ളവര്, മാറാതെ തലവേദന കൊണ്ടും മയറുവേദന കൊണ്ടും കഷ്ടപ്പെടുന്നവര്, റബ്ബേ എല്ലാം നീ ശിവ കൊടുക്കണം റഹ്മാനെ. റബ്ബേ മന്ദബുദ്ധികളായ മക്കളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, നല്ല ബുദ്ധി കൊടുക്കണം റഹ്മാനെ. മക്കള് കാരണം വിഷലാക്കരുത് റഹ്മാനെ, വിഷലാക്കരുത് റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണം റഹ്മാനെ. കല്യാണ പ്രായമെത്തിയവർക്ക് യോജിച്ച കിണകളെ കൊടുത്തു സന്തോഷമുള്ള ജീവിതം കൊടുക്കണം റഹ്മാനെ. ഗർഭിണികൾക്ക് നീ സുഖപ്രസവം കൊടുക്കണം റഹ്മാനെ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് കൊടുക്കണം അല്ലാ. പണി തുടങ്ങിയവർക്ക് സന്തോഷത്തിൽ നീ പൂർത്തിയായി കൊടുക്കണം റഹ്മാനെ. സ്ഥലം പോലും ഇല്ലാത്തവരുണ്ട്, റബ്ബേ ഖൈറിന്റെ വാതിൽ നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. ഞങ്ങളെ കാര്യത്തിനും വേണ്ടി മറ്റൊരാളെ മുന്നിൽ പോയി കൈനീട്ടേണ്ട ഗതികേടിലേക്ക് ഞങ്ങളെ എത്തിക്കല്ല അല്ലാ. ഞങ്ങളെ സലാമത്താക്കണം അല്ലാ. ഞങ്ങളെ ആക്കിപത്ത് നീ നന്നാക്കി തരണം റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട പലരും മരിച്ചു പോയി ഖബറിലാണ്, അവരുടെ അവസ്ഥകൾ റബ്ബാകുന്ന നിനക്ക് മാത്രമേ അറിയൂ. നാദാ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ നീ ഉയർത്തണം അല്ലാ, ഉയർത്തണം അല്ലാ. സന്തോഷം കൊടുക്കണം റഹ്മാനെ. ഖബറിൽ പ്രകാശം കൊടുക്കണം അല്ലാ. റബ്ബ് സ്വർഗീയമായ അനുഗ്രഹങ്ങൾ നൽകണം റഹ്മാനെ. റബ്ബെ പാവങ്ങളായി ഞങ്ങൾ ഗ്യാരണ്ടി ഇല്ലാത്തവരാണ്, ഞങ്ങൾക്ക് ഒരു സെക്കൻഡ് പോലും ഗ്യാരണ്ടി ഇല്ല. നീ വിളിക്കുമ്പോ വരാനുള്ളവരാണ് റബ്ബേ. മരണം ഖൈറാകുന്ന സമയത്ത് നീ പൊരുത്തപ്പെട്ട സ്ഥലത്ത്, നീ പൊരുത്തപ്പെട്ട സമയത്ത് ഞങ്ങളെ കൊണ്ടുപോകണം റഹ്മാനെ. ആ സമയത്ത് ഞങ്ങളെ ഹബീബിനെ കാണാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. സ്വർഗത്തിന്റെ ഫോട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തരണം റഹ്മാനെ. റബ്ബേ മുസ്ലിമായി ജീവിച്ച് അവസാനം തമ്മാടിയായി മരിച്ചു പോകുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തരുത് റഹ്മാനെ. ഞങ്ങളെ ഈമാനി സലാമത്താക്കണം അല്ലാ, ഈമാനി സലാമത്താക്കണം റഹ്മാനെ. ഞങ്ങൾ മരിച്ചു എന്നാൽ ഞങ്ങളെ ഖബറിൽ നീ ഞങ്ങൾക്ക് തുണയാകണം അല്ലാ. റബ്ബേ ഖബറിൽ ഭയാനകത നൽകി ഞങ്ങളെ പരീക്ഷിക്കരുത് റഹ്മാനെ. റബ്ബേ ഞങ്ങളെ കൂട്ടുകാരും നാട്ടുകാരൊക്കെ ഞങ്ങളെ ഖബറടക്കാൻ ഞങ്ങളെ ഖബറോളം വരും, അപ്പുറത്ത് നീ മാത്രമാണ് റഹ്മാനെ. അവരൊക്കെ ഞങ്ങളെ ഖബറിന്റെ മേലെ ഓരോ മൂടുകല്ലും വെച്ചങ്ങ് പോകുമ്പോ അവസാനത്തെ മൂടുകല്ല് വെച്ചാൽ പിന്നെ സൂര്യപ്രകാശം ഞങ്ങളെ ഖബറിൽ കിട്ടാനില്ല. റബ്ബേ സ്വർഗീയ പ്രകാശം നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. റബ്ബേ അതുപോലെയുള്ള സന്തോഷത്തിന് ഈ ദുനിയാവിൽ ഞങ്ങൾ എങ്ങനെയാണോ ജീവിക്കേണ്ടത് നീ വഴി നടത്തണം അല്ലാ. ഞങ്ങളെ ഖബർ ഇടുങ്ങുന്ന ഖബറാക്കരുത് റഹ്മാനെ, കത്തുന്ന ഖബറാക്കരുത് റഹ്മാനെ, പാമ്പും തേളും വന്ന് ശിക്ഷിക്കുന്ന ഖബറാക്കരുത് റഹ്മാനെ, തീവന്ന് ശിക്ഷിക്കുന്ന ഖബറാക്കരുത് റഹ്മാനെ. മഹ്ശറിയുടെ വിഷമഘട്ടങ്ങളിൽ നീ ഞങ്ങൾക്ക് തുണയാകണം അല്ലാ, തുണയാകണം റഹ്മാനെ. വലങ്കയ്യിൽ കിതാബ് കിട്ടുന്നവരെ കൂട്ടത്തിൽ പെടുത്തണം അല്ലാ. ഞങ്ങളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. ആ സമയത്ത് ആട്ടിയോടിക്കപ്പെടുന്ന വഹാബികളുടെ കൂട്ടത്തിൽ, പുത്തൻവാദികളുടെ കൂട്ടത്തിൽ, റബ്ബേ അവർക്ക് കൊടപൊടിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തരുത് റഹ്മാനെ. ഞങ്ങളെ ഈമാനി സലാമത്താക്കണം അല്ലാ, ഈമാനി സലാമത്താക്കണം റഹ്മാനെ. റബ്ബേ സ്വർഗം ചോദിക്കാനുള്ള അർഹതയും അവരുമൊന്നും പാവങ്ങളായി ഞങ്ങൾക്കില്ല. നിന്റെ മഹ്ദു ഫളൽ കൊണ്ട് റബ്ബേ നിന്റെ ജന്നത്തിലേക്ക് ഞങ്ങളൊന്ന് കയറ്റണം റഹ്മാനെ. ഞങ്ങൾ സ്നേഹിക്കുന്ന മഹാന്മാർ ഉപ്പാപ്പമാരൊക്കെ സ്വർഗത്തിലേക്ക് പോകുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിന്റെ വട്ടക്കണ്ണി പിടിച്ച് ഉദ്ഘാടനം ചെയ്ത് സ്വർഗത്തിലേക്ക് കയറി ചെല്ലുമ്പോ റബ്ബേ നിന്റെ മഹാന്മാരൊക്കെ പിന്നാലെ പോകുമ്പോ പാവങ്ങളായ ഞങ്ങൾക്ക് ആ സ്വർഗത്തിലൊരു സീറ്റ് നൽകണം റഹ്മാനെ. ഞങ്ങളതിനെ പാകപ്പെടുത്തണം അല്ലാ.
ഞങ്ങൾ ലഅനത്ത് ചൊല്ലിയ അബൂജഹലിനെ പോലെയുള്ള നംറൂദിനെ പോലെയുള്ള ആളുകളുടെ ചീഞ്ചനം കുടിക്കേണ്ട ഗതികേടിലേക്ക് ഞങ്ങൾ എത്തിക്കരുത് റഹ്മാനെ. ഞങ്ങളെ സലാമത്താക്കണം അല്ലാ. ദുനിയാവിലെത്തി തന്നെ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതിന്റെ എത്രയോ ഇരട്ടി സ്റ്റൂറുള്ള നരകത്തിലെത്തി കൊണ്ട് ഞങ്ങളെ ശിക്ഷിക്കരുത് റഹ്മാനെ. നരകത്തിന്റെ വറകുപുള്ളികളാക്കി ഞങ്ങളെയോ ഞങ്ങളെ മക്കളെയോ ഞങ്ങളെ മുഹിബ്ബീങ്ങളെയോ മാതാപിതാക്കൾ ഉസ്താദിമാർ സഹോദര സഹോദരിമാർ ദുആകൊണ്ടിൽപ്പിച്ചവർ ആരെയും നീ പെടുത്തരുത് റഹ്മാനെ. അക്കൂട്ടത്തിൽ ആക്കരുത് റഹ്മാനെ. നിന്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗം കിട്ടുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണം അല്ലാ. റബ്ബേ ഞങ്ങളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോടുള്ള മഹബ്ബത്ത് കൊണ്ട് സ്വർഗം കിട്ടുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണം റഹ്മാനെ. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമ وتفرقنا من بعده تفرقا معصوما. اللهم لا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. اللهم انا قد رفعنا ايدينا اليك راجين راغبين في رحمتك فلا تردنا خائبين وتب علينا انك انت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صلى الله عليه وسلم.